നെല്ലിക്ക അച്ചാറിടുന്നതാണ് കാണിക്കുന്നത്. ഇത് 5 കിലോ നെല്ലിക്കയുണ്ട്. നെല്ലിക്ക പുഴുങ്ങി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ചെറിയ നാട്ടു നെല്ലിക്ക ആയതുകൊണ്ട് വിണ്ട് കീറുന്നത് വരെ പുഴുങ്ങേണ്ട ആവശ്യമില്ല. 5-6 മിനിറ്റ് വെച്ചാൽ മതി. ഇനി നമ്മൾ കയ്യിലിങ്ങനെ ഞെക്കുമ്പോൾ ഒന്ന് വിണ്ട് കിട്ടിയാൽ മതി. ആ ഒരു പരുവത്തിൽ എടുത്താൽ മതി. അല്ലെങ്കിൽ വലിയ നെല്ലിക്കയാണെങ്കിൽ നമ്മളിത് നന്നായിട്ട് ഒന്ന് ചെറുതായിട്ട് വിടുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. എന്നാലും നമ്മളത് ആ ഓരോന്നോരോന്നായിട്ട് അടത്തി എടുത്തിട്ട് കുരു കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. ചെറിയ നെല്ലിക്ക ആകുമ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് കഴിക്കാവുന്ന പാകത്തിന് ആണ് പുഴുങ്ങിയെടുക്കേണ്ടത്. ഇനി ബാക്കി അച്ചാർ ഇടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കൂടുതൽ നെല്ലിക്ക ഉള്ളതുകൊണ്ട് ഞാൻ വലിയൊരു പാത്രമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നല്ലെണ്ണ ഒഴിക്കാം. കൂടുതൽ നാള് അച്ചാർ കേടാകാതിരിക്കണമെങ്കിൽ നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം. കടുക്, ഉലുവ, കറിവേപ്പില, വറ്റൽമുളകും പച്ചമുളകും. കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞു എടുത്തിട്ടുണ്ട്. ഇഞ്ചി കുറച്ച് ചതച്ചു എടുത്തിട്ടുണ്ട്. കുറച്ച് അരിഞ്ഞു എടുത്തിട്ടുണ്ട്. ചെറിയൊരളവിൽ നെല്ലിക്ക ഇടുന്നതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഒന്നെങ്കിൽ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ചെറു തീയിൽ നമുക്ക് മസാല ഇടാം. മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ആണെങ്കിൽ നല്ല കളർ കിട്ടും. എരിവ് കൂടുതൽ വേണമെങ്കിൽ പിരിമുളക് പൊടി ചേർക്കണം. ഉലുവ വറുത്ത് പൊടിച്ചത്, കായ്പ്പൊടി, പൊടികളെല്ലാം ഞാൻ ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് അടുപ്പേ വെച്ചപ്പോൾ തന്നെ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നു. നെല്ലിക്കയ്ക്ക് എത്രമാത്രം വെള്ളം ആവശ്യമുണ്ട് അതനുസരിച്ച് തിളപ്പിച്ച വെള്ളം ഒഴിക്കാം. വിനാഗിരി ചേർക്കാം. വെള്ളവും വിനാഗിരിയും നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നെല്ലിക്ക ചേർക്കാം. വെള്ളവും വിനാഗിരിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നെല്ലിക്ക ചേർക്കാം. അപ്പോൾ നമ്മുടെ നെല്ലിക്ക പിക്കിൾ റെഡി ആയിട്ടുണ്ട്. വെള്ളം കൂടുതൽ വേണമെങ്കിൽ തിളപ്പിച്ച വെള്ളം ഒഴിക്കാം. ഉപ്പും അത് പാകാണെന്ന് നോക്കാം. കുറച്ചും കൂടെ വെള്ളം ഞാൻ ചേർത്തു. എനിക്ക് കുറച്ചും കൂടെ ചാറായിട്ടുള്ള ഇഷ്ടം. ഉപ്പും എരിയും കായും എല്ലാം പാകമാണ്. അടിപൊളി നെല്ലിക്ക അച്ചാർ.